ഹലോ ഗൈസ്, എല്ലാവർക്കും ആദ്യം ഫണ്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മൈൻക്രാഫ്റ്റ് കാണിച്ചു തരാൻ പോകും. ഞാൻ പ്ലസ് ടുള്ള പോലെ റിയൽ മൈൻക്രാഫ്റ്റാണ്. ഞാൻ തന്നെ എടുത്ത സ്ക്രീൻഷോട്ടല്ല, വീഡിയോ റെക്കോർഡാണ്. ഇതോ മൈൻക്രാഫ്റ്റ് റിയലാണ്. ചിലർക്ക് സംശയം ഉണ്ടാവും ഞാൻ ട്രയലാണ് കളിക്കുന്നത്, അങ്ങനത്തെ എന്തെങ്കിലും സംശയം ഉണ്ടാവും. അതത്രല്ല, ഗ്രാവിറ്റി പോരാ, ഗ്രാവിറ്റി അല്ല, എന്തോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും പോരാ, അതിൻ്റെ കുറച്ച് വ്യത്യാസമുണ്ട്. അത് ടാബിലാണ് കളിക്കുന്നത്. പിന്നെ വേറൊരു ഗെയിം എന്തായാലും ആവശ്യമുണ്ട് ഗൈസ്. ഞാൻ എന്നിട്ട് ഔട്ട് 2 എന്ന് പറഞ്ഞ ഗെയിം അടിച്ച് നോക്കി. അപ്പോൾ അമല പറഞ്ഞു ഔട്ട് 2, പക്ഷേ അതിൻ്റെ പേര് ഔട്ട് 2 അല്ല, മാഡ് ഔട്ട് 2 ആണ്. അപ്പോൾ ഞാൻ ആ മാഡ് ഔട്ട് അവിടെ കണ്ടു. അപ്പോൾ വന്നു പോയി. അപ്പോൾ മാഡ് ഔട്ട് സെർച്ച് ചെയ്തു. അപ്പോൾ ടാബിന് കുറച്ച് പ്രശ്നമുണ്ട്, അത് ചില ഫോണിലില്ല തന്നെയാണ്. മാഡ് ഔട്ടും അങ്ങനത്തെ ബൈജൂസ് അങ്ങനത്തെ ചില ആപ്പൊന്നും ആവില്ല. അപ്പോൾ എനിക്ക് തോന്നി GTA വ്യൂ അടിച്ചു നോക്കി. അപ്പോൾ GTA വ്യൂവിൽ മാഡ് ഔട്ട് വരലുണ്ട്, പക്ഷെ വന്നില്ല. എന്നിട്ട് ഞാൻ കിട്ടില്ല ഗെയിം എടുത്ത് റോബറി ബോബ് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് ഗെയിമാണ്. ഫേവറേറ്റ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ഗൈസ്.